பஸ் ஒண்ணு போக சொல்லுங்க, இல்லைன்னா கீழே போட சொல்லுங்க. വണ്ടി ബാക്കച്ചോ ബാക്കച്ചോ ഓടിക്കോ ഇത് പോരാണ് പോയി പോലീസുകാർക്ക് എന്താ ഇവിടെ കാര്യം? ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് വന്നിട്ട് കാര്യമൊന്നുമില്ല. വീട്ടിൽ വെച്ചോ, എന്നിട്ട് തേങ്ങ പൊളിക്കാനാ വണ്ടി കൊടുത്തു. ആദ്യം കഴിക്കാൻ മനസ്സിലായിട്ടോ വണ്ടി മനസ്സിലായിട്ടോ അയ്യോ ഓൻ ഒറ്റയ്ക്ക് മതി. സൈക്കോളജിക്കൽ ഫ്രണ്ടിക്ക് എടുക്കണ്ടോ? പുതിയ കൊലോറ ഞാൻ അങ്ങോട്ട് പറഞ്ഞ നിങ്ങൾ അങ്ങോട്ട് പോണോ? വിചാരിച്ച് ഏതെങ്കിലും കുട്ടിക്കൊമ്പനൊക്കെ ആയിരിക്കും പിന്നെ കൊണ്ട് മനോജ കുടിക്കേണ്ടതല്ല തോന്നുന്നു. അറിയാം, ഓ മറിച്ചിട്ടുള്ള പരിപാടിയാ. ഇങ്ങനെ എടുക്കുള്ളൂ, അങ്ങനെ എടുക്കൂല. മതിയുടെ ചെങ്ങായ ഇനി പേരെ പോയിക്കോ. പുള്ളിയുടെ ഒക്കെ പോയിച്ചാൽ பஸ் ஒண்ணு போக சொல்லுங்க, இல்லைன்னா கீழே போட சொல்லுங்க. கீழே போட வண்டியா പുക കണ്ടപ്പോ അവന് പേടിയായി. പോകാൻ വേണ്ടി ഒതുങ്ങിന്ന് ഓർത്തോ. പോലീസും വന്നാ? പോലീസുകാർക്ക് എന്താ ഇവിടെ കാര്യം? ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് ഫോറസ്റ്റ് വന്നിട്ട് കാര്യമൊന്നുമില്ല. അടുത്ത കടുവേലായത് അടുത്ത കടുവേലായത് പേപ്പറാ പേപ്പറല്ലടാ. പിന്നെ ഓരോന്ന് അണ്ണാക്ക് കൊടുക്കും. അളി ഓടി വന്ന് ഫോട്ടോയൊക്കെ ഓടി വരുന്നു. നേരെ നടക്കണേ എന്നോട് ഒരു പോസ് കൊടുത്താറാ അവര്. ഈ മതിൽ ഇവിടെ ഉണ്ടായ കാരണമാണ് ഇത്ര ധൈര്യത്തിലുണ്ട്. അവനെ നമ്മളെ നേരെ മാറ്റിയൊക്കെ നേരം കിട്ടിയില്ലല്ലേ? വീട് എടുത്തിട്ടാലും മതിയായിരുന്നു. ഇളനീരല്ല, പൊട്ടണ സാധനം ഇല്ലായിരുന്നില്ല. അങ്ങോട്ട് ഇട്ടിട്ട് മതിയായിരുന്നു. എനിക്കിതൊന്നും കാണാൻ വയ്യാന്ന്. ആ ചേച്ചിക്ക് ഇത് എടുത്തേക്കാളുള്ള ടൈം കിട്ടിയില്ല. വീട്ടിൽ വെച്ചോ, എന്നിട്ട് തേങ്ങ പൊളിക്കാനാ വണ്ടി കൊടുത്തു. ആദ്യം പോയി പോയി സൈഡ് ഒതുക്കി കൊടുക്കേ. വണ്ടി ബാക്കച്ചോ ബാക്കച്ചോ ഓടിക്കോ ഇത് പോരാണ്. പോയി